ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുക്കാനായിട്ട് ആദ്യം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 750 ഗ്രാമോളം ചിക്കൻ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ ആണെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ ബോൺലെസ് ചിക്കൻ ആണെങ്കിലും എടുക്കാം. നമുക്ക് ചിക്കനിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഇനി കുറച്ച് കറിവേപ്പില അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം കറിവേപ്പില അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല, 1 ടീസ്പൂണോളം ജീരകപ്പൊടി, 4 ടേബിൾ സ്പൂണോളം അധികം പുളിയില്ലാത്ത തൈര് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കനിലേക്ക് മസാലകളൊക്കെ കറക്റ്റ് പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചിക്കനിലേക്ക് മസാല പിടിക്കാനായിട്ട് ഒരു അരമണിക്കൂറോളം മാറ്റി വയ്ക്കുക. ഞാനിപ്പോൾ ഒരു അരമണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതിലേക്ക് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഫുഡ് കളർ ചേർക്കണം എന്നുള്ളത് ഓപ്ഷണലാണ്. ഞാനിപ്പോൾ കുറച്ച് ഫുഡ് കളർ, ഒരു 1/4 ടീസ്പൂണോളം റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ചിക്കനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 4 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ മിക്സ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് വെള്ളം പോലെ നമുക്ക് തോന്നുന്നുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അരിപ്പൊടിയും കോൺഫ്ലോറും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓയിൽ ചൂടായി വരുമ്പോൾ ഓരോന്നായി ഇട്ട് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യത്തെ ഒരു 2 മിനിറ്റോളം നമുക്ക് ചിക്കൻ ഫ്രൈ ആക്കിയതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആദ്യത്തെ ഒരു 2 മിനിറ്റ് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ചിക്കൻ്റെ കളറൊക്കെ മാറി 2 സൈഡും നല്ല പോലെ വെന്തതിന് ശേഷം നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ മുഴുവൻ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ചിക്കൻ നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടുക. നമുക്ക് പാർട്ടികളിൽ സ്റ്റാർട്ടറായിട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ മുഴുവൻ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു 4 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് വഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു ഫ്ലേവർ കൂടെ കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടും റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ്. 1/2 കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ബോൺലെസ് ചിക്കനാണ്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂണോളം ലൈം ജ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു അരമണിക്കൂറോളം മാറ്റി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മസാല ചേർക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് 5 ടേബിൾ സ്പൂണോളം അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. 5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കസൂരി മേത്തി. ഇനി ഒരു നുള്ള് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2.5 ടേബിൾ സ്പൂണോളം ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 2 നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് നമ്മൾ ആദ്യം ചിക്കനിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ മസാലയിലേക്ക് ആവശ്യത്തിനായിട്ടൊരു 2 നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ ഇപ്പോൾ ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ചിക്കൻ എല്ലാം ഇനി മസാലയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഈ
ചിക്കൻ ടിക്ക ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഓവനൊന്നും യൂസ് ചെയ്യണില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്കൊരു സ്മോക്കി ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചിക്കനുള്ളിലേക്ക് ഞാൻ ഒരു ചെറിയൊരു ബൗൾ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ചാർക്കോൾ വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ഒരു ഫ്ലേവർ ചിക്കനിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ചാർക്കോൾ ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ ഒന്ന് മൂടി വയ്ക്കുക. അരമണിക്കൂറോളം മാറ്റി വയ്ക്കുക. അതൊരു അരമണിക്കൂറോളം ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ബൗളെടുത്ത് മാറ്റാം. ഇനി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മൾ മസാല പുരട്ടി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. ചിക്കൻ കഷ്ണങ്ങൾ ചേർത്തതിന് ശേഷം ആദ്യത്തെ ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കുക. 2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും 2 മിനിറ്റ് കൂടെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേവിക്കുക. അപ്പോൾ ചിക്കനിലുള്ള മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ടാവും. അതുപോലെ ഇപ്പോൾ ചിക്കനിലെ വെള്ളം എങ്ങാനും ഉണ്ടെന്ന് വെച്ചാൽ അതും മുഴുവനായിട്ടും വറ്റിയിട്ടുണ്ടാവും. ഞാൻ 2 സൈഡും 2 മിനിറ്റ് വീതം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി വീണ്ടും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 മിനിറ്റോളം വേവിച്ചെടുക്കുക. പാനിൻ്റെ സൈഡിലൊക്കെ ഓയിൽ ഉണ്ടാവും. അപ്പോൾ ആ ചിക്കൻ്റെ മുകളിലേക്കായിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. 3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ടിട്ട് വീണ്ടും 3 മിനിറ്റ് കൂടെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വേവിക്കാം. അപ്പോൾ 2 പ്രാവശ്യം നമ്മളിതുപോലെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ചിക്കനിലേക്ക് മസാലയൊക്കെ പിടിച്ച് ചിക്കൻ സെറ്റായിട്ട് കിട്ടും. ഇപ്പോൾ ആ ചിക്കൻ കറക്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റിൽ നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന ടേസ്റ്റിൽ തന്നെ നമുക്ക് ഓവനൊന്നും ഇല്ലെങ്കിലും വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ചിക്കൻ കറി റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് ആദ്യം ഇതിലേക്ക് ആവശ്യമായിട്ട് തേങ്ങ വറുത്തരയ്ക്കണം. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് 1 കപ്പ് നിറയെ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 1 മുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു 3-4 മിനിറ്റോളം ഒന്ന് വറുത്തെടുക്കാം. ഒരു 3-4 മിനിറ്റോളം നമ്മൾ തേങ്ങ ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുമ്പോൾ തേങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇതിലേക്ക് ഒരു 2 കഷ്ണം കറുവപ്പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക ഇതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ഈ മസാലയൊക്കെ ചേർത്ത് നമ്മളൊന്നുകൂടെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ തേങ്ങയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്. നമ്മൾ തേങ്ങ വറുത്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ തേങ്ങയുടെ കളറൊക്കെ നല്ലപോലെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇത് ചേർത്തിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ കുരുമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. നമുക്ക് ഈ തേങ്ങയുടെ കളറൊക്കെ നല്ലപോലെ ഒരു ബ്രൗൺ കളറായിട്ട് വരണം. അത്രയ്ക്ക് നമ്മളൊന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് ഒരു തണ്ടോളം കറിവേപ്പില കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല പോലെ പെട്ടെന്ന് തേങ്ങയുടെ കളറൊക്കെ മാറി വരും. ആ തേങ്ങ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല പോലെ ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നല്ല പോലെ ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഞാനൊരു 1/2 കപ്പിനടുത്ത് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. നമുക്ക് ചിക്കൻ കറിയിലേക്കായിട്ട് ഞാൻ 750 ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം.
കടുകൊക്കെ പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുക. സവാളയുടെ കളറൊക്കെ മാറി ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പച്ചമുളക് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെന്ന് വെച്ചാൽ ഒരു 4 പച്ചമുളക് വരെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ പഴുത്തിട്ടുള്ള ഒരു തക്കാളി കൂടെ ഞാൻ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വരുന്ന അത്രയ്ക്കും നമ്മൾ വഴറ്റിയെടുക്കുക. തക്കാളി നല്ലപോലെ വെന്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മസാല കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ചാറ് കട്ടി വേണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ചേർക്കാനായിട്ട്. ഞാൻ നല്ലൊരു കുറുകിയ പാകത്തിനാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു 1/2 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു 1/2 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തത്. അതിനുശേഷം മിക്സിയുടെ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ജാറിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ അരപ്പൊഴിച്ചതിന് ശേഷം തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തെ ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കറി വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു അരമണിക്കൂറോളം 30 മിനിറ്റോളം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കുമ്പോൾ ചാറൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ടാവും. നല്ലപോലെ ചിക്കൻ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ ചാറ് പറ്റിയിരിക്കുന്ന ആ ഒരു പാകത്തിനായിട്ട് കിട്ടും. ഈ സമയത്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് ചാറ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതിലേക്കൊരു 2 തണ്ടോളം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, വട്ടയപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ചിക്കൻ കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ 250 ഗ്രാമോളം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ചിക്കനിലേക്ക് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെന്ന് വെച്ചെങ്കിൽ കുരുമുളക് പൊടിയുടെ അളവ് 1 ടീസ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ചിക്കനിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ വേവിക്കുമ്പോൾ നമ്മൾ അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു 1/4 കപ്പോളം വെള്ളമാണ് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചിക്കൻ വേവുമ്പോൾ ചിക്കനിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങി വരും. ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചിക്കൻ വേവിച്ചെടുക്കുമ്പോൾ ചിക്കനിലുള്ള വെള്ളം മുഴുവനായിട്ട് നമ്മൾ വറ്റിച്ചെടുക്കണം. ഇനി ഇതുപോലെ വേവിക്കുന്നതിന് പകരം നിങ്ങൾക്ക് പ്രഷർ കുക്കറിൽ വേവിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ചും കൂടി വെള്ളം ഉണ്ടായിരുന്നത് ഞാനിപ്പോൾ തുറന്ന് വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അതിൽ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ഒന്ന് തിരിച്ചെടുക്കണം. വല്ലാതെ പൊടിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രാവശ്യം ഒന്ന് തിരിച്ചെടുത്താൽ മതി. ഇത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ളൊരു മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു പാനിൽ ഞാൻ 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എരിവിനായിട്ട് ഞാൻ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകാണെങ്കിലും നിങ്ങൾക്ക് എരിവ് കൂടുതൽ ആവശ്യമുണ്ടെന്ന് വെച്ചെങ്കിൽ 2 എണ്ണം വരെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാള അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ സവാളയുടെ കളറൊന്നും വല്ലാതെ മാറി ഒരു ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. സവാള ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. ഇനി എന്താ സവാള എല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഞാനൊന്ന് മിക്സിയിലിട്ട് ഒന്ന് തിരിച്ചെടുത്തിട്ടുണ്ട്. ആ ചിക്കന് കൂടെ നമുക്ക് ഈ സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മീഡിയം വലുപ്പത്തിലുള്ള 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ചിക്കനും ഉരുളക്കിഴങ്ങും ഒക്കെ നല്ല പോലെ ഞാനിതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ടീസ്പൂണോളം മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് കട്ട്ലറ്റ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ചൂടാറിയതിന് ശേഷം കുറച്ചായിട്ട് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കയ്യിൽ കുറച്ച് ഓയിൽ പരട്ടിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതിനുശേഷം നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുത്ത് കട്ട്ലറ്റിന് ആ ഒരു ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ സൈഡൊക്കെ ഒന്ന് ഷേപ്പായി വരാൻ വേണ്ടിയിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് സൈഡൊക്കെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അത് ഈ ഒരു ഷേപ്പിലായിട്ടാണ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ എല്ലാം റെഡിയാക്കി എടുക്കുക. ഇനി റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ കട്ട്ലേറ്റും നമുക്ക് ആദ്യം മുട്ടയുടെ വെള്ളയിലൊന്ന് മുക്കിയെടുക്കണം. ഞാനിപ്പോൾ മുട്ടയുടെ വെള്ള നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോ കട്ട്ലേറ്റും ഒന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുക. എല്ലാ കട്ട്ലേറ്റും ഇതേപോലെ തന്നെ ആക്കിയെടുക്കുക. ഞാനിപ്പോൾ എല്ലാ കട്ട്ലേറ്റും ഇതുപോലെ തന്നെ എല്ലാതും മുട്ടയുടെ വെള്ളയിലും ബ്രെഡ് ക്രംസിലും മുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ആക്കി വെച്ചിട്ടുള്ള കട്ട്ലേറ്റ് ഒരു 10 മിനിറ്റോളം ഫ്രിഡ്ജിൽ വെക്കുക. അതിനുശേഷം വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഞാനൊരു 10 മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഓയിൽ ചൂടാവുമ്പോൾ കട്ട്ലേറ്റ് ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറിലെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റാം. വട്ടയപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പോളം വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 250 ml കപ്പിൽ 1 കപ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് ഒരു 3/4 കപ്പോളം തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പൊടിയൊന്നും കുറുക്കി ചേർക്കണില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ അവലാണ് എടുക്കുന്നത്. 1/4 കപ്പോളം വെള്ളവൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഒരു 3 മിനിറ്റോളം കുതിർത്തിയെടുത്തിട്ടുണ്ട്. ആ അവല് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി 1/2 ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. 2 ഏലക്ക ചേർത്ത് കൊടുക്കുക. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 6 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം 1 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കുക. നമ്മൾ അരച്ചതിന് ശേഷം നമുക്കിപ്പോൾ വല്ലാതെ കട്ടി കൂടുതലായിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാനിതാ നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് 1 കപ്പ് വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാനൊരു 1/4 കപ്പും കൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ 1/4 കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുള്ള മാവാണത്. ഇനി ഈ മാവ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ അപ്പത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് പൊങ്ങി വരാനായിട്ട് മൂടി വയ്ക്കാം. ഒരു 4 മണിക്കൂറോളൊക്കെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് പൊങ്ങി വരും. ഇനി നല്ല ചൂടൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3-3.5 മണിക്കൂറിലായാലും മാവ് നല്ല പോലെ പൊങ്ങി വരും. എനിക്കിപ്പോൾ ഒരു 4 മണിക്കൂർ എടുത്തു. നല്ല പോലെ ആ മാവെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വല്ലാതെ അങ്ങ് ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഓരോ സൈഡിൽ നിന്നായിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മൾ സാധാരണ ഇഡ്ഡലിക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ മുകളിലുള്ള എയർ ബബിൾസ് ഒന്നും പോവാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ വട്ടയപ്പം റെഡിയാക്കിയിട്ടുള്ള പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പാത്രത്തിൻ്റെ ഉള്ളിലും അതുപോലെ സൈഡിലൊക്കെ ഒന്ന് വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക. ഇനി വട്ടയപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് ഒന്നുകിൽ നമുക്കൊരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ചിരിക്കുകയാണ്. അതിന് മുകളിലായിട്ട് നമ്മൾ വട്ടയപ്പം റെഡിയാക്കി എടുക്കുന്ന പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയൊരു പാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു 1/4 ഭാഗത്തോളം നമുക്ക് വട്ടയപ്പത്തിന് മിക്സ് ഒഴിച്ച് കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോൾ കറക്റ്റായിട്ട് വട്ടയപ്പം വെന്ത് വന്നിട്ടുണ്ടാവും. അതുപോലെ ഇപ്പോൾ വട്ടയപ്പത്തിൽ നിങ്ങൾക്ക് മുകളിലായിട്ട് അണ്ടിപ്പരിപ്പോ മുന്തിരിയൊക്കെ ചേർക്കണമെന്നുണ്ടെന്ന് വെച്ചാൽ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തുറന്നിട്ട് അതിന് മുകളിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെന്ന് വെച്ചാൽ നമ്മൾ മുന്തിരിയൊക്കെ ചേർക്കുമ്പോൾ മാവിൻ്റെ ഉള്ളിലേക്കായിട്ട് പോവും. ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മുന്തിരി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദാ വട്ടയപ്പം കറക്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം പ്ലേറ്റിൽ നിന്ന് എടുത്ത് മാറ്റാം. ഈ ഒരളവിൽ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് 2 വട്ടയപ്പമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് വട്ടയപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. സാധാരണ നമ്മൾ അരി കുതിർത്ത് വെക്കുന്ന അത്രയ്ക്ക് ടൈമൊന്നും ആവശ്യമില്ല. ഒരു 10-15 മിനിറ്റ് ഉണ്ടെന്ന് വെച്ചെങ്കിൽ നമുക്ക് വട്ടയപ്പത്തിലേക്കുള്ള മാവൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വെച്ചാൽ മറക്കാതെ നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. താങ്ക്